കഥകൾ പറയുന്ന മണ്ണിലേക്ക് ഇതാ കുതിരസംഘം പാറ ജംഗ്ഷൻ ആനയടിയുടെ നായകൻ വരികയാണ്. അതെ, ഇവൻ പള്ളിവാളും പൊൻപട്ടും ധരിച്ചു വാഴുന്ന തിരുവാറാട്ടുകാവ് കാവിലമ്മയുടെ മാനസപുത്രൻ. അക്ഷരം തെറ്റാത്ത ആവേശം ഏതു മണ്ണിലും നിറയ്ക്കുന്ന തിരുവിതാംകൂറിന്റെ യുവരാജാവ്, യുവരാജകേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, ആറ്റിങ്ങൽ കൊല്ലമ്പുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ. യുവരാജകേസരി, പത്മനാഭപ്രിയ ഗജപ്രജാപതി, തിരുവാറാട്ടുകാവ് കാളിദാസനും സാരഥിമാർക്കും ആനയടിയുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും അനിതര സാധാരണ ഗജരൂപം ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ബാലു. ആഗ്രഹ സഫലീകരണത്തിന് അനുഗ്രഹ പുണ്യമായി ഭക്തമനസ് ഭഗവാന് സമർപ്പിക്കുന്നു. അതെ, ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നു ഓണാട്ടുകരയുടെ പൂരഭൂമിയിൽ വളരുന്ന ഭാവിയുടെ വാഗ്ദാനം ഗജരാജകുമാരൻ, ശനീശ്വരപ്രിയൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ആഘോഷത്തിന്റെ പുതുവസന്തം നിറച്ചുകൊണ്ട് വീണ്ടും ഒരു മഹോത്സവകാലം ആനയടിയിൽ വന്നെത്തുമ്പോൾ അണിയറയിൽ തന്റെ അഴകിന്റെ വജ്രായുധം ചീങ്ങി മിനുക്കി ചരിത്രമിറങ്ങുന്ന വേണാടു നാടിന്റെ അഭിമാന താരകം ആനന്ദ ഭൈരവനാഥ പ്രിയൻ വേണാട് ആദികേശവൻ. ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവനെ അയ്യപ്പൻ. പുരുഷൻ, അതെ, പകിട്ടിന്റെ ഭദ്രമാറ്റും പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്പി കുലത്തിലെ മഴവിൽ കാവടിയീത അവതരിക്കുന്നു കൂട്ടരെ. ദിനേശ് ഉണ്ണി ആറാട്ട് വീടിന്റെ വഴിപാടായി കടന്നു വരുന്ന വീരനായകൻ ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു. അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക് തന്നെ വഴി നടത്തുന്ന സാരഥിമാർ, വിഷ്ണു വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം കാലം കടക്കും തോറും കീർത്തിയേറി പടികടത്തേറുന്ന യുവതാര സൂര്യനായ താമരക്കുടിയിൽ വഴുന്ന താരനായകൻ ഗജപത്മരാജ വിരാടിയാർ താമരക്കുടി വിജയൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയ താരകവും വരികയാണ്. മയ്യനാടിന്റെ മണ്ണിൽ നിന്നും ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കും നാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉയർത്തി കടന്നു വരികയാണ്. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിൽ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുവാൻ വരികയാണ്. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ പ്രൗഢികാതവൻ ഇതാ വന്നു ചേരുകയാണ്. മയ്യനാടിന്റെ നാമം ഇന്നാന കേരളത്തിൽ മുഴക്കുന്ന ചക്രവർത്തി ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ഉണ്ണിമങ്ങാടിന്റെ മടിത്തട്ടിൽ നിന്നും ഉണ്ണിയായി പിറന്നൊരു കരുവീര തേജസ് ഉണ്ണിമങ്ങാട് കണ്ണനും ആനയടി പൂര പെരുമയിലേക്ക് ഇതാ അഴകിന്റെ നിറച്ചാർത്തായി വരികയാണ്. ഉഗ്രപ്രഭാവികൾ അടക്കി വാഴുന്ന ഉണ്ണിമങ്ങാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞവൻ കടന്നു വരുന്നു. ആനങ്ങൾ അരങ്ങു വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം മാതംഗ ശ്രേഷ്ഠൻ ജീശ്വരപ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണൻ. കുളമാക്കിൽ തറവാട്ടിൽ നിന്നും വരികയാണ് ഒരു കരിവീര തേജസ്. അതെ, കുളമാക്കിൽ പാർത്ഥസാരഥിയോടൊപ്പം അരങ്ങു വാഴുന്ന കരിവീര തേജസ് കുളമാക്കിൽ ഗണേശൻ വരികയാണ്. തന്റെ വീഥികളിൽ എന്നും കാവലായിട്ടുള്ള സാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ വരികയാണവൻ. ഉത്തര വനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്ന് മകതം മാധവൻകുട്ടിയുടെ വരവ്. ആമ്പാടിയിൽ നിന്നും വരികയാണ് മാധവൻകുട്ടി. ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരഥിമാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. കാലത്തിന്റെ ആഘോഷത്തിന് തമ്പുരാന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ വരികയാണ് ഇളമ്പല്ലൂരിന്റെ വാതങ്ക യൗവനം ഗജരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ.
വഞ്ചിമുക്കിന്റെ ഗജരാജകുമാരൻ, ഉണ്ണിയപ്പത്തിന് പ്രിയമേറുന്ന നാട്ടിൽ ഉണ്ണി ഗണപതി വാഴുന്ന ഭക്തപ്രഹ്ലാദ വഞ്ചിമുക്ക് ഭഗവാനായി സമ്മാനിക്കുന്ന പൂർണ്ണതയുടെ നേർരൂപം മന്ത്രികുമാരൻ കീഴൂട്ട് ശ്രീകണ്ഠൻ. കഥകളിക്ക് കളിവിളക്ക് കൊളുത്തിയ മണ്ണിൽ, ഉണ്ണിയപ്പത്തിന്റെ മാധുര്യം പേറുന്ന പുണ്യഭൂമിയിൽ കൊട്ടാരക്കരക്കാരനായി വളർന്ന് കൊട്ടാരക്കരയ്ക്ക് കീർത്തിയായി മാറിയ യുവരാജൻ, വളർച്ചയുടെ പടവുകളിൽ തുണയായി കൊട്ടാരക്കര ഗണപതി കാവൽ നിൽക്കുന്ന ഭാവി വാഗ്ദാനം ഭഗവാൻ എഴുന്നള്ളുകയായി നിൽക്കുന്ന പൂവിത ഇവിടെ നായകനായി നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ് ആനയടി ദേവസ്വം അപ്പോ. പടയും പടയാളികളും പടക്കളങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇതാ എഴുന്നള്ളി വരികയാണ് രാജാവ്, ഈ മണ്ണിന്റെ രാജാവ്. 100,000 പേർ അണിനിരന്നാലും വീരരാജാക്കന്മാരുടെ തേരോട്ടം നടന്നാലും ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവൻ, നിയോഗത്തിന്റെ 3 അക്ഷരം കൊണ്ട് നരഹരി ദേവന് പാദപൂജ ചെയ്യുവാൻ വന്നവൻ, അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെഴുന്നള്ളി വരികയാണവൻ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ, സാക്ഷാൽ നരസിംഹപ്രിയൻ, ആനയടി ദേവസ്വം അപ്പോ. ഭഗവാൻ അകമ്പടിയായി ഇടമ്പലം കൂട്ടായി തടത്താവള രാജശേഖരനും ചുരൂർമഠം രാജശേഖരനും ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ്. 2 രാജശേഖരന്മാർ രാജാധിരാജനായ ആനയടി തമ്പുരാൻ അകമ്പടിയായി വരികയാണ്. ആവേശവും ആരവങ്ങളും മാറി മാറി ഉയർത്തുവാൻ ഈ നാടിന്റെ മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ പേരും പെരുമയും നിറഞ്ഞ ഭൂതക്കുളം നാടിന്റെ ഗജസൈന്യാധിപൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവള രാജശേഖരനും ചുരൂർമഠം നാടിന്റെ മണ്ണിൽ നിന്ന് കന്നഡ നാടിന്റെ സൗന്ദര്യ മഹിമയും പേറി തുലാമഴ പെയ്യുന്ന മലയാള പെരുമയിൽ കാലുകുത്തിയവൻ, മീനച്ചിലാറിന്റെ തീരത്തു നിന്നും മാതംഗ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ, രാജൻ, രാജാതിരാജൻ, പാമ്പാടി രാജൻ. ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. ഉത്രാളിയിൽ ഉത്തമനായി നിന്ന് ഉത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയെ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായ അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകളെ, ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം. ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകത്തെ ശ്രീയെഴുന്ന ഗജ ചൈതന്യം, ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രശോഭയാർന്ന ചന്തമുള്ള കൊമ്പനാന, മാതംഗരാജൻ, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. തന്റെ പ്രിയ സാരഥിമാരായ പാറശ്ശേരി ശുങ്കന്റെയും സന്തോഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് നിയോഗത്തിന്റെ പൊൻവസന്തമായ ആനയടി തമ്പുരാന്റെ മഹോത്സവ പുണ്യം നുകരുവാൻ വന്നു ചേരുകയാണ് ഇന്ദ്രസൻ. അതെ, ഇവൻ സൗന്ദര്യ പെരുമയേറുന്ന നിറയൗവനത്തിൽ ഗുരുവായൂരപ്പനായി നടയിരുത്തപ്പെട്ട കലിയുഗ പുണ്യം. കാലത്തിന്റെ ചൈത്രയാത്രയിൽ നിയോഗങ്ങളുടെ പൊൻവസന്തം ചൂടി നാരായണന് പ്രിയമായി മാറിയവൻ.
നെയ്ത്തിരിനാളങ്ങൾ തെളിയുന്ന ശ്രീലകത്തു നിന്നും വനമാല ചാർത്തി കണ്ണൻ ശീവേലി എഴുന്നള്ളുന്ന ഉത്തമ മസ്തകം. ഏകാദശി വിളക്കിന്റെ പൊൻകാലത്ത് നിന്നും ശിരസോളം മറ്റൊരു പീഠമില്ലെന്ന് തെളിയിച്ചവൻ. അതെ, ഉണ്ണിയായും കണ്ണനായും ഓടക്കാർ വർണ്ണനായും ഗുരുവായൂർ വാഴുന്ന നാരായണന്റെ പൊന്നുണ്ണി വരികയാണ്. അഴകിന്റെ പെരുമാളിനോടൊപ്പം അവതാര പിറവികളായ യുവരാജാക്കന്മാർക്കൊപ്പം ആന കേരളത്തിന്റെ ഐശ്വര്യ ശ്രീമാൻ ചന്ദ്രശോഭ തോൽക്കുന്ന ഇന്ദ്രനീലം നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. ആനയടി പൂരത്തിന്റെ ആരവം നിറയുമ്പോൾ വരികയാണ് തെക്കിന്റെ പൂരപ്പറമ്പുകൾ കണ്ണു നിറയെ കാണുവാൻ കൊതിക്കുന്ന പട്ടാമ്പിയുടെ ആനച്ചന്തം. ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന് നാടൻ സൗന്ദര്യവും മുതൽ കൂട്ടാക്കിയവൻ. കരിമ്പനകൾ ചൂളം വിളിക്കുന്ന വള്ളുവനാടിന്റെ വീരപുത്രൻ മാതംഗ സഖ്യ കുലപതി പട്ടാമ്പി പടിഞ്ഞാറേ മഠം മണികണ്ഠൻ. വഴിയും വഴിത്താരകളും ഒരുക്കുന്ന വീരസാരഥി മലമ്പുഴ പ്രസാദിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ തെക്കിന്റെ രാജഭൂമിയിലേക്ക് വരികയാണവൻ. മലയാള വനാന്തരത്തിൽ പിറന്ന മലയാള ചട്ടം പിടിച്ച് ചിട്ടകൾ പറഞ്ഞ വേലകളും ഉത്സവങ്ങളും കൂടി ശീലിച്ചവൻ. 4.5 വയസ്സിന്റെ ബാല്യത്തിൽ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പന്റെ തിരുവരുന്നു. ഇവൻ തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ. മലമകളെ മടിയിരുത്തി മാലോകം കാക്കുന്ന മഹാദേവരുടെ ആരേമലുണ്ട്. അഷ്ടമി പെരുമ നിറയുന്ന തിരുവ്യാഘ്രപാദപുരിയുടെ തലയെടുപ്പ് ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി ഇഭകുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് സാധു. കാടേറിയതും കാടിറങ്ങിയതും ജീവിത രേഖയിലെ ചരിത്രമാക്കിയ സാധു. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടൊന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞു സാധു. നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുവാൻ വരികയാണ് സാധു. കോട്ട കൊട്ടാരങ്ങൾ കെട്ടിമാടുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളിയുടെ സാധു ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ പിറവികൊണ്ടവൻ. ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പടനയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ. അക്ഷരവഗ്നിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടിയവൻ. ദുരിതം തീർക്കുന്ന രുദ്ര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലംകൊട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ്. ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി പാടുന്ന നായകനിതാ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കുവാനും കാലങ്ങളേറെയായി പഠിപ്പിച്ച സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ. ഇഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ കുഞ്ചാച്ചമ പ്രിയ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. നിങ്ങൾ പടനായകനെ കാത്തിരിക്കുമ്പോൾ പട നയിക്കുവാൻ തലമുതിർന്നവർ മാത്രം മതിയോ? പട നയിക്കുവാനും അടിയുറച്ചു നിൽക്കുവാനും ഒരു യുവരാജാവ് വരണ്ടേ? അതെ, ആരെ കാണണമെന്ന് ആഗ്രഹിച്ചുവോ
അവനെ തന്നെ കൊണ്ടുവരികയാണ് ഛത്രപതി. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് ഛത്രപതിയുടെ യുവരാജാവ് വരുന്നു. ഛത്രപതി ആനയടിയുടെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ, പാലകാപ്യ ഗജപതി, ഗജയുവരാജൻ, പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. വീരന്മാർക്കിടയിലെ താരസൂര്യനായ ധീര യുവത്വം ഇതാ ഛത്രപതിയുടെ കയ്യും പിടിച്ച് ആനയടിയുടെ വിരിമാറിലേക്ക് വരികയാണ്. ഇവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശത്തിന്റെ പ്രതിരൂപമായവൻ. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം. തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാണ്, കൈയടിക്കണ, ഊതല്ലേ, ഊതിയാൽ തീപ്പരിച്ചു വരും. ഇവൻ അതെ, ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം തന്നെ വീരഗാഥകൾ വാഴ്ത്തി പാടണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച ധീരയൗവനം ഇവൻ. സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാണരുതൻ. തന്റെ താരമൂല്യം തെളിയിച്ച രാജകീയത അടിവരയിട്ടുറപ്പിച്ച അതേ ബാലൻ. കാലമേ നീ സാക്ഷിയാകൂ, ലോകമേ നിന്റെ ആരവം മുഴക്കൂ. വരുന്നത് ബാലനാണ്, വരവ് ഛത്രപതിയുടെ കൈയും പിടിച്ചാണ്. ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവടുവച്ചുവെന്ന് പിൽക്കാലം തനിക്കായി ഒരുക്കിയ ആൺകുട്ടി വരുന്നു. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ താരപ്രഭയുടെ അവസാന വാക്ക്. പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ച് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ. ഇതാ വന്നെത്തുന്നു ആന കേരളത്തിന്റെ അഭിമാനമായ വിഷ്ണുനാരായണൻ. ഈ ഭകുല ചേകവർ മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണുനാരായണൻ. അതെ, വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലും എടുത്തു വന്ന യുവചട്ടക്കാരൻ. ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് പെരുമാളിന്റെ മണ്ണിലേക്ക് വരികയാണവൻ. ശ്രീ സുബ്രഹ്മണ്യന്റെ വേളിക്കോൽ തിരുമുദ്ര കണ്ഠാഭരണമായി ചൂടി വരികയാണ് ആൺകുട്ടി. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചുവന്ന യുവരാജാവ്. ഐശ്വര്യം എന്ന വാക്കിന് ആനസ്വരൂപം കൊണ്ട് മറുപടി കൊടുത്ത വീരകുമാരൻ. തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടിയ ആനക്കേമൻ ഇഭകുല ചേകവർ മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണുനാരായണനും സ്വാഗതം. ആയിരങ്ങൾ മനം നിറഞ്ഞാഘോഷിക്കുന്ന മണ്ണിലേക്ക് തായണമിടുന്ന മണ്ണിൽ തലപ്പൊക്കമോടെ വളർന്ന ഗജരാജ കേസരി അക്കരമേൽ ശേഖരൻ ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. എണ്ണം പറഞ്ഞ താരങ്ങൾ എന്ന് മണ്ണിനിറന്ന് നിന്ന ചരിത്രമുള്ള വഴിപാടി ഗജനരിയുടെ ഇന്നത്തെ താരസൂര്യൻ അവതരിക്കുകയാണ്. ആമ്പല്ലൂർ അംഗചേകവനായും ആന കേരളത്തിന്റെ ആഘോഷങ്ങൾ കൂടിയവൻ ഇതാ വരികയാണ്. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ. കാലകാലേശ്വരന്റെ കണ്ണിലുണ്ടിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാത്തുകാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയെത്തിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യനയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവി കൊണ്ട ദൃക്കിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ ദേവർ
ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും ഉറ്റതോഴനായി അന്നും ഇന്നും കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ ദേവർ. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പത്തരമാറ്റും തെളിയിച്ച ദേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപിടിക്ക് പതിവായി എത്തുന്ന ദേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടം പേറ്റിയ ദേവർ. തർക്കമില്ലാത്ത ആവേശവുമായി തെക്കു കിടന്ന് പൂരങ്ങളുടെ പൂരം കൂടിയ ദേവർ. ആറാട്ടുപുഴയുടെ പ്രൗഢി ആവോളം ആസ്വദിച്ച അഴകിന്റെ ദേവർ. അനന്തപുരിയുടെ ആരവങ്ങളും ആയിരങ്ങളുടെ പേരുവിളികളും നെഞ്ചോട് ചേർത്ത ദേവർ. ഇതാ പൂരപ്പെരുമകൾ മാടി വിളിച്ചപ്പോൾ ആനയടിയിൽ അവതരിക്കുന്നു മക്കളെ നരഹരിയുടെ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. മലയാള സൗന്ദര്യം പാടെ നിറയുന്ന കോന്നി ആനക്കൂടിന്റെ മടിത്തട്ടിൽ നിന്നും ബാലപാടിപാടായി ഇതാ വരുന്നു കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യം പിടിച്ചു വരുന്നു ഉത്തമ മലയാളത്തിന്റെ ഹൃദയം കടവൂരാൻ ദക്ഷിണ മലയാളത്തിന്റെ പടിവാദികൾ കടന്നു വന്ന വീരനായകൻ മീനാടൻ. തീരാതാവേശത്തിന്റെ പടവാളുമായി ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി തീർന്നവൻ മീനാടൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളുടെ തീരാട്ടാവേശമായി നിറയുവാൻ തീരമടിക്കാതെ കടന്നു വരുന്നു ആനയടി മറക്കാത്ത മീനാടൻ. കാണാൻ കൊതിച്ചവർക്കെല്ലാം കാഴ്ചയുടെ വസന്തം സമ്മാനിക്കുവാൻ ഇതാ അവതരിക്കുന്നു മക്കളെ മീനാടൻ. ഗണപതി വരികയാണ്. തന്റെ ശാന്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചേർത്ത് ദക്ഷിണ മലയാള ഭൂമിയിൽ വാഴുന്ന ഗജപ്രമാണി ഇതാ ആനയടിയിലേക്ക് വരുന്നു. ചിഞ്ചിലത്തിന്റെ ഗാനങ്ങൾ ഗ്രഹിച്ചുകൊണ്ടിതാ ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. പകിട്ടും പ്രൗഢിയും നിറയുന്ന മണ്ണിലെ പെരുമയാർന്ന ആഘോഷത്തിന് തന്റെ സൗന്ദര്യം കൊണ്ട് അലങ്കാരം തീർക്കുവാനിതാ ചിഞ്ചിലം ബ്രദേഴ്സ് കൊണ്ടുവരുന്നു അവനെയും. ആനയടിയിൽ ആവേശത്തിന്റെ ചരിത്രം മുഴക്കിയ ചിഞ്ചിലം ബ്രദേഴ്സിന്റെ നായകൻ ഇവൻ. പൂരനഗരിയിൽ നിന്നും കടന്നു വരുന്ന താരപ്രഭയുള്ള നായകൻ. സൗന്ദര്യം തന്റെ മുഖമുദ്രയാക്കി ശാന്തത തന്റെ അലങ്കാരമാക്കി പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്നവൻ. അഴകിന്റെയും അളവിന്റെയും അതിനൊത്ത ശാന്തതയുടെയും ഗജമൂർത്തി ഭാവം ഗജകേസരി പാറന്നൂർ നന്ദനും സാരഥി മാർഗം. ആനയടിയുടെ പൂരപ്പെരുമയിലേക്ക് സ്വാഗതം സുസ്വാഗതം. ഇറങ്ങിപ്പോ സ്ഥലം കൊടുത്തപ്പോൾ അവിടെ കയറി നിൽക്കില്ല.
സ്ത്രീരൂപം ധരിച്ച വിഷ്ണുവും ആദിശേഷനും കൂടി വനത്തിലെത്തി. ഋഷികൾ മായാപ്രയോഗം കൊണ്ട് ശിവനെ എതിർത്തു. ഒരു കടുവയുടെ രൂപം ധരിച്ച് ശിവനെ ആക്രമിക്കാനും